ഹായ് ഫ്രണ്ട്സ്, ഗിഫ്റ്റ് ഓഫ് നേച്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ തനിമ ഫാം ലൈഫിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞത് ഇറങ്ങും. ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഇരിക്കും കേട്ടോ. ഞങ്ങളെവിടെ അവനെ വിടില്ല. അപ്പോൾ കെട്ടി തന്നെ ഇടും. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്തൊക്കെ ഇവൻ വീട്ടിൽ തന്നെ ഇരിക്കും. രാവിലെ ഭക്ഷണം കൊടുത്തിട്ട്, അവൻ സാധാരണ ഉച്ചയ്ക്ക് കഴിക്കാറില്ല. അപ്പോൾ രാവിലെ ഭക്ഷണം കൊടുത്തിട്ട് പിന്നെ രാത്രി വന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും കൊടുക്കും. ഫ്രണ്ട്സ്, റോക്കി ഭയങ്കര കരച്ചിലാണ്. അവന് മനസ്സിലായിട്ടുണ്ട് നമ്മൾ പോകാൻ നിൽക്കാമെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഗേറ്റ് നോക്കിക്കൊണ്ട് കരയാണ്. എന്താ പറ്റി റോക്കി? എന്താണ്? അപ്പം ഞങ്ങൾ വെൽക്കം സ്നാക്കിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ വെൽക്കം സ്നാക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ സ്പോർട്ടിങ് ഗെയിംസ് ഉണ്ട്. ബാസ്കറ്റ്ബോൾ, ടെന്നീസ്, പിന്നെ ആർച്ചറി, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഫിഷ് ഫാമിങ്, പിന്നെ ട്രീസ്, ആനിമൽസ്. ഇത് ചെറിയ പോണ്ടാണ്. കുറേ ആനിമൽസ് ഉണ്ട് ഫാം. ലോങ്ങൻ ഫ്രൂട്ട് പറയും. ലിച്ചിന്റെ റംബുട്ടാന്റെ ഫാമിലി പെട്ടതാണ്. കാരണം റംബുട്ടാൻ പഴത്തിന് ഉണ്ടാവുള്ളൂ. ഒരു ഓവ്യൂൾ ഷേപ്പ് ആയിരിക്കും, നമ്മുടെ ഒരു എഗ്ഗിന് ഷേപ്പ് ആയിരിക്കും ഈ ഫ്രൂട്ടിനുള്ളത്. പക്ഷെ റംബുട്ടാന്റെ ഫ്ലഷ് ആയിരിക്കും ഇതിനുള്ളിലാകുന്നത്. ഫ്രൂട്ട് ഇല്ല. ഫ്രൂട്ടിനൊക്കെ സമയമില്ല. പേരയ്ക്ക് തന്നെയാണ്. പിയർ പോലെ ഉണ്ടാവും. പിന്നെ ഇല സ്പ്രിങ് പോലെ ആയിരിക്കും. ഇപ്പൊ ഗോവയുടെ ഇലയിലാണ്ട് വെറൈറ്റി ഇലയായിരിക്കും. അതാ ബോട്ട്. ബംഗനപ്പള്ളി കോളനി നെയിമാണ് ബംഗനപ്പള്ളി. അവർ ഉണ്ടാക്കിയ വെറൈറ്റി കൊണ്ട് അവരുടെ കോളനി നെയിം തന്നെയാണ് മാങ്ങയുടെ വെറൈറ്റിയും കൊടുത്തിരിക്കുന്നത്, ബംഗനപ്പള്ളി. ഒക്കെ അങ്ങനെ ഇത്രയുണ്ടാവും. ഉള്ളിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ള മാങ്ങ ഇതാണ്. ഭയങ്കര ഫ്ലഷ് ആണ്. ഫ്ലഷ് നല്ല ഫ്രഷ് ആണ്. മാങ്ങയാണ്. എവിടെ കണ്ടിട്ടുണ്ടാവില്ല. അച്ചാച്ചെറു തായ്ലാൻഡ് കൊണ്ടുവന്നതാണ്. ഇത്ര ഉണ്ടാവുള്ളൂ. കണ്ണിമാങ്ങ പോലെ ഉണ്ടാവും. കണ്ണിമാങ്ങ പോലെ ഉണ്ടാവും. അത് ഒറിജിനൽ അവിടുത്തെ മണപ്പരിപ്പുകളാണ്. കൊണ്ടുവരുമ്പോ അതിന് മണം കൊണ്ടുവന്നു. താഴെ കണ്ടില്ലേ, സ്ലാറ്റഡ് സോയിലാണ്. നല്ല രസമുണ്ട്. ഇതിൽ മീനുണ്ട്. ഇത് കരിമീനാണ് തോന്നുന്നു. ഞാൻ അപ്പോഴേ കണ്ടു. വൗ! നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാണ്. ഇഷ്ടം പോലെ ഉണ്ട്. 100-ന് കൂടുതലുണ്ട്. പനയും ടവറും ഒരേ ഹൈറ്റാണ് വെക്കും. നോക്കോ, ഫ്രൂട്ടൊക്കെ എടുത്തിട്ടാണ്. ലൂബിയോ? ലൂബി എന്താ സാധനം? ലൂബി ഒരു ഫ്രൂട്ട് ഉണ്ടോ? അതോ മേലെ ചെറി പോലെ നല്ല ചെറിയ ഫ്രൂട്ടാ. ഇത് നമ്മൾ
സോനാരെങ്കിലും സ്വിമ്മിംഗ് പൂള് വെക്കുവോ? ഡ്രാഗൺ ഞാൻ ഒന്നെടുത്ത് നോക്കട്ടെ, വെയിറ്റ് ഉണ്ടോ? ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. അമ്മ ഇവിടെ നല്ല കാടൊക്കെ വേണം കേട്ടോ. അത് സൂപ്പർ വീടാ. ഞാൻ വിചാരിച്ചു, പക്ഷെ ഇതൊരു ബെഡ്റൂമാണ്. 4 കെട്ട് വീട്. അതവിടെ പൊങ്കലിട്ട് കയറാറുണ്ട്. ആ പൊങ്കലിൻ്റെ സെലിബ്രേഷൻ. സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ഇത് റെയിൻ ട്രീ ഡാൻസ് എന്ന് പറയും. റെയിൻ ട്രീ ഡാൻസ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ പമ്പ് ചെയ്യും. അത് പൂളിൽ കഴിഞ്ഞ മുമ്പ് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഒന്ന് ആദ്യം മഡിൽ കളിക്കും, മഡിൽ ഫുട്ബോൾ കളിക്കും. അത് കഴിഞ്ഞാൽ അവിടെ നാച്ചുറൽ പോണ്ടിൽ ക്ലീൻ ചെയ്തുകൊണ്ട് ഇവിടെ നിർത്തി ഒരു സോങ് ഇട്ട് തരും. കളിക്കണമെങ്കിൽ കളിക്കാം, എന്ത് എൻജോയ് ചെയ്തുകൊണ്ട് നേരെ പൂളിലോട്ട് കയറ്റും. ഇത് ലാസ്റ്റ് ആയിരിക്കും എല്ലാത്തിനും. ഇവിടെയാണ് തുടക്കം. അങ്ങനെ പോകണം, അങ്ങനെ പോയിട്ട് ഇങ്ങനെ കറങ്ങി തന്നെ വരും. അതെല്ലാവരും പറയണം. നമ്മൾ കിണലിലേക്ക് പോകണം. ഡോകളുടെ അടുത്ത് പോകാൻ പാടില്ല. കാരവൻ ഹൗണ്ട്. ഗൈഡ് ഉണ്ടാവും, മനുഷ്യരെ രണ്ടും ലാബുകൾ. അത് പേടിച്ച് വാങ്ങിച്ച് തരണോണ്ട് കാര്യമില്ല. അത് പേടിച്ചിട്ടിരിക്കുക പാവം. ജർമ്മൻ ഷിപ്പ്. അത് പേടിച്ച് പറിച്ചിരിക്കുന്ന എല്ലാരും പേടിച്ചിരിക്കുക. അത് നോക്കിട്ട് പേടിച്ചിട്ട് പറിക്കുന്നു. നല്ല പേടി. ഇതിനൊന്നും ഇല്ല തോന്നുന്നു. ഹലോ. അതവര് തൊട്ടോളൂ. കൈ ഉള്ളിക്കിട്ടരുത്. കേജിന്റെ എങ്ങനെ വെച്ച് തൊടുക. കൈ ഉള്ളിക്കിട്ടരുത്. നോ മൈ. ഇപ്പോഴത്തെന്താ ഇവിടെ ആരില്ല. ആ ഇത് രാജപാലയം ഡോഗാണ്. കടിക്കൊന്നുമില്ല, ഇവര് നല്ല ട്രെയിൻഡാണ്.
നല്ല ഭംഗിയുണ്ട്. ഇതും അല്ല ഇത് കാരവൻ ഹൗസ്. കാരവൻ ഹൗസ് നല്ല പേര്. ഗൈനപ്പിക കാണുന്നേ ഇല്ല. ഗൈനപ്പികാണത്. ഹാംസ്റ്റർ അല്ല, ഗൈനപ്പിക്. ഗൈനപ്പിക നല്ല ഭംഗിയില്ലേ? ഇവിടെ എന്താ ഇതൊക്കെ റാബിറ്റ്സ്. നല്ല രസം. ഇത് നോക്കൂ, എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലാബ്രഡോർ. ഹലോ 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 ഹലോ. ഇത് കുരയ്ക്കണം. ഇവിടെ ഒരു റാബിറ്റിനെ ഒരു പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ? ഓടിക്കൊണ്ട് കാണുന്നില്ല. ഉള്ളിലോ ലിക്വിഡ് വരും. ആ ലിക്വിഡിന് വന്നുകൊണ്ടിരിക്കും. ടാപ്പ് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കും. ടാപ്പ് ചെയ്തിട്ടാണ് ശരിക്കും പ്രൊസീഡ് എടുക്കാറുള്ളത്. ആ ലിക്വിഡ് പ്രൊസീഡ് ചെയ്തിട്ടാണ് കായൊക്കെ മാറ്റുന്നത്. ഇതിന് ഫ്ലവറും ഉണ്ട്, വൈറ്റ് കളർ ഫ്ലവറും ഉണ്ട് ഇതിന്. ഞങ്ങളിനി സിപ്ലൈനിൽ പോകാൻ പോവാണ്. തോളി ചെത്തുന്നതാണ്. ഇത് ഗ്രേപ്പ് ഗുവ പറയാം. അത് മുന്തിരി പേരയ്ക്ക. അതായത് മുന്തിരിയുടെ സൈസിന് ഉണ്ടാവുള്ളൂ പേരയ്ക്ക്. പിന്നെ മുന്തിരി വരുന്ന പോലെ തന്നെ ഒരു കൊല്ലിയിലേക്കും എല്ലാ പേരയ്ക്കും കൂടെ വരുന്നത്. അതായത് സിംഗിൾ ആയിട്ട് ഒരു പേരയ്ക്കും വരില്ല. എല്ലാം തന്നെയാണ്. ചെറിയൊരു പുളി ഉണ്ടാവും. ഈ ലീഫ് നല്ല മണമുണ്ട്. ഗ്രേപ്പ് ഗുവ. ഇതൊക്കെ നിങ്ങൾ എവിടുന്ന? എല്ലാം ഇമ്പോർട്ടഡ് ആണ്. ഇന്തോനേഷ്യ, തായ്ലാന്റ്, നിങ്ങൾ കൊടുക്കില്ല? ഇല്ല, കൊടുക്കില്ല. കാരണം ഇത് ഇമ്പോർട്ട് ചെയ്ത കാരണം കൊടുക്കില്ല. ഇത് കെപ്പൽ. ഇത് കെപ്പൽ എന്ന് പറയും. ഇന്തോനേഷ്യൻ ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മുടെ വേർപ്പിന് നല്ല സുഗന്ധമായിരിക്കും. സ്വെറ്റ് സ്മെല്ല് പുറത്തോട്ട് വരില്ല. നല്ല പെർഫ്യൂം അടിച്ച സ്മെല്ലേക്കും പുറത്തോട്ട് വരില്ല. ഈ ഫ്രൂട്ടിന്റെ സ്മെല്ല് പെർഫ്യൂം സ്മെല്ലാണ്. ആ സ്മെല്ല് വരും. എലക്ട്രിക് സ്മെല്ല് ഉണ്ടാവില്ല. ഫ്രൂട്ടിന് മാത്രം. ഇത് 7 വർഷം ഡ്രൈ ആയിട്ട് വലിക്കാറുള്ളൂ. ഓ, മരത്തിൽ നിന്നിട്ട് ഡ്രൈ ആവും. മരത്തിൽ തന്നെ ഡ്രൈ ആവും. പിന്നെ ബാക്കിലുള്ളത് വയലറ്റ് ഗുവ, അതായത് വയലറ്റ് പേരക്ക. ഇത് സ്ട്രോബെറി ഫുൾ വയലറ്റ് ഫ്രൂട്ട് ഇപ്പം ഇല്ല. വന്നിട്ടുണ്ടായിരുന്നു. ഗസ്റ്റ് ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കും. പിന്നെ ഇത് സ്ട്രോബെറി ഗുവ പറയും. പിന്നെ ഈ വലിയ മരം പറയുന്നത് മിൽക്ക് ഫ്രൂട്ട് ആണ്. ഈ ഫ്രൂട്ട് കഴിച്ചാൽ നമ്മൾ ശരിക്കും പാൽ കുടിക്കുന്ന ടേസ്റ്റ് ആയിരിക്കും. അതിൽ നിറയെ ഫ്രൂട്ട് ഉണ്ട് മേലെ. ഇതോ ഈ മരം ഈ വലിയ അതാണോ? ശരിക്കും പാലിന്റെ അതേ സ്വാദാണ് അതിന്. മിൽക്കിന്റെ ടേസ്റ്റ് ആയിരിക്കും. വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ഇതെല്ലാം കേൾക്കുന്നുണ്ടോ? അത് പക്ഷെ വൈറ്റ് ആവുന്ന പറയണേ. വൈറ്റ് അല്ല, വയലറ്റ് ആവും. ഇവിടെ ഹോഴ്സ്, ഗോഡ്സ്, ഹോഴ്സ്, ബഫലോസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കുത്തുവോ അത്? ഹലോ, ഒരു കുഞ്ഞു കുട്ടി. ഇതില് മലബാറിയും ജമുനാപ്യാരിയും ഉണ്ട്. ഇതാണ് ജമുനാപ്യാരി. ഇതൊക്കെ ജമുനാപ്യാരി. ഇതാണ് ജമുനാപ്യാരി. അത് അതിന്റെ ഉള്ളിലേക്ക് വന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട്. അല്ല, പക്ഷെ അപ്പൊ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ നടന്നില്ലെങ്കിൽ നൈറ്റ് ആവുന്ന സമയത്ത് നമ്മൾ ഇതിനുള്ളിൽ വിടും. ഓക്കെ, അങ്ങനെ ഇതിന്റെ ഉള്ളിൽ മാത്രം. ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? തൊട്ടു
ഇത് നല്ല അഗ്രസീവാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇടിച്ച കുട്ട തെറിച്ചപ്പുറത്ത് വീഴും. നല്ല അഗ്രസീവാന്ന് പറയുന്നുണ്ട്. കനാഡിയൻ ഏറ്റവും വലുതോ? അല്ല അവിടെ ഉണ്ട്. ഇത് അഡൽട്ട് ആണ്. അല്ല ഇതുകൊണ്ട് ഉപകാരം എന്താ? അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്. മിൽക്കിന് വേണ്ടിട്ട് കിട്ടും. അതെയോ? ഇത് അഡൽട്ടാണ്. എന്ത് പേര്? ഇത് കനേഡിയൻ ഡോഗ്. ഇത് ഇത് കീക്കരിഞ്ഞു. ഇത് തമിഴ്നാട് അത്ര. ഇടിക്കും തമിഴ്നാട്. മധുരൈ. ഇത് ഇടിക്കും അല്ലേ? അത് നോക്കുമ്പോ അറിയുന്നു. തൊട്ടുള്ള ചേട്ടൻ പിടിച്ചു തരും. കുത്തോ? എല്ലാരും കൂടെ വരണ്ട, ഓരോരുത്തരായി. അയ്യോ ആ കെട്ടിയൊന്നും കൂടുതൽ വരില്ലല്ലോ. തൊടണോ? നല്ല അഗ്രസീവാന്ന് പറയുന്നത്. അടുത്തേക്ക് അധികം അടുത്തേക്ക് പോകും. ഇത് ജംനാപ്യാരിയും പിന്നെ മലബാരിയും ആണ് ഇവിടെ ഉള്ളത്. ഇതൊരു കുട്ടിയുണ്ട് കേട്ടോ. ഇത് ചൊറിഞ്ഞെന്നാ ഇതൊക്കെ പാവാണ്. ഇതാണ് ജംനാപ്യാരി. ഇത് നല്ല വലുതാണ് കേട്ടോ. അവിടെ ഒരു കുഞ്ഞു കുട്ടിയുണ്ട് കാണുന്നുണ്ട്. നല്ല വലുപ്പുണ്ട്. ഇത് കടിക്കാൻ തോന്നുന്നു. ഇതാണല്ലേ മലബാരി. കുറെ ഡക്ക്. ഇത് വേറൊരു സ്പീസിയാണ് തോന്നുന്നു. നന്നായി കടിക്കുന്നുണ്ട്. ഹലോ മിസ്റ്റർ ഓക്സ്. നല്ല ഓക്സ് ആട്ടോ. ഹലോ മൂക്കൊക്കെ ഭക്ഷണമായല്ലോ. ഇവിടെ ഞാൻ അതാ ഒരു ടർക്കി ഉണ്ട് കേട്ടോ. അവിടെ ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാണിച്ചു. ഇതൊരു സ്പെഷ്യൽ ആയിട്ട് പഞ്ചാബി ഓപ്ഷൻ. പിന്നെ പേരെന്താ? ബ്രീഡിന്റെ നെയിമാണ് നീലി രവി. നീലി രവി ബ്രീഡ് നെയിം. ഇതിന്റെ പെറ്റ് നെയിം നീലാണ്ട്. കാസർഗോഡ് കൂടുതൽ കാട്ടുപോത്ത് ക്രോസ് ചെയ്ത ഇത് മാക്സിമം ഫീമെയിൽ ഇതേ വലിപ്പം വരും. അതോ ചെറുതായിരിക്കും? ഇതിന് ഫീമെയിൽ നമുക്ക് ഇത് മേലാണ്. ഫീമെയിൽ വെച്ചിട്ട് ഇത് രണ്ടും അറ്റാക്ക് ചെയ്ത് പൊട്ടിച്ചതാണ്. ഇതുപോലെ ഗ്രില്ല് ഇവിടുത്തെ രണ്ടും പോയത് ഇത് കാരണമാണ്. അപ്പൊ ഇത് ഫീമെയിൽ ഞങ്ങൾ ഫാമിലിയോട്ട് മാറ്റി. ഇത് അറ്റാക്ക് ചെയ്തു. ഇത് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഫീമെയിലെ ഫാമിലോട്ട് മാറ്റി. ഒരു ഫാമും കൂടി ഉണ്ട് പശുക്കൾക്ക് മാത്രമല്ല. അവിടെ 100 പശുക്കളുണ്ട്. പശുക്കളും പോത്തുകളും. ഇത് ക്രോസ് ബ്രീഡ് ആട്ടോ പറയുന്നത്. ഇത് പിന്നെ നമ്മുടെ മധുരൈ ബ്രീഡ് അല്ലേ? മധുരൈ ബ്രീഡ്. ഇത് ഹോസ് കാട്ട് ഉപയോഗിക്കുന്നതാണ്. കുതിര വണ്ടി ഓട്ടുന്നത്. അത് ആളെ കെട്ടി റൈഡ് ചെയ്യണതാണ്. ഇത്ര വലുതോ? അങ്ങോട്ട് വരും കുട്ടികളൊക്കെ വരും. ഗോട്ട്സ് ആണ് കുറച്ചുകൂടെ അഗ്രസീവ് ആയില്ലാത്ത. ഇത് വലുതാ. എല്ലാം കൂടെ ഭക്ഷണം കഴിക്കാണ്. ഭയങ്കര വിശപ്പുണ്ടല്ലോ. മൂക്കൊന്ന് വരുന്നുണ്ട്. നല്ല കുട്ടിയാണ്. നല്ല പാവം, നല്ല ഫ്രണ്ട്ലി കേട്ടോ അത്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഏതാ? അതാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി.
രസമുണ്ട്. ഇനി അങ്ങോട്ടേക്കാന്ന് തോന്നുന്നു, ബോട്ടിലേക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മളെല്ലാം കനൽ. എനിക്ക് ഗൈന പിക്കിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ അവിടെ ആ ചുണ്ണാമ്പൊക്കെയുള്ള സ്ഥലത്തില്ലേ, അവിടെ വെച്ച് സ്ഥലത്ത് മേലെ അത് ആ ഹലോ ഹായ് ഗൈസ് നിന്നോ? ചവിട്ടിയില്ല. കാണുന്നില്ല. മൂശി നാടൻ ഇത് പോണ്ടാണ്. പിന്നെ ഇത് റിസോർട്ട്, സ്വിമ്മിങ് പൂൾ. ഇവിടാണ് റിസോർട്ട് തോന്നുന്നു. നല്ല വെതർ. ബട്ടർഫ്ലൈ ഗാർഡൻ, എടുത്ത് തന്നെ ബട്ടർഫ്ലൈ മെഡിസിനൽ പ്ലാന്റ്സ്, ബട്ടർഫ്ലൈ ഗാർഡൻ സൈഡ്. നമുക്കിതില്ലേ പിന്നെ കാണില്ല. അതുപോലെ ചേട്ടനെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ പോകുന്നത് അതിനാണ് നമ്മുടെ വീട്ടിൽ. നമ്മൾ പാഡ്ലിംഗ് ബോട്ടല്ലേ? ആ ആട് പുറത്തേക്ക് വരും. ഗേറ്റ് തുറന്നു. എന്തായാലും നല്ല സോഷ്യൽ ഉഷാറായി നിൽക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, അതായിരുന്നു നമ്മുടെ ഇന്നത്തെ തനിമ ഫാം ലൈഫിന്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തണം. അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.